ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ മീൻ പൊരിച്ചത് ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അമ്മ നേരത്തെ തന്നെ മീനൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അതിൽ ഉപ്പും മഞ്ഞളൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ മീനൊക്കെ കട്ട് ചെയ്ത് നല്ല വൃത്തിയിൽ കഴുകി ഉപ്പും മഞ്ഞളും മുളകും ഒക്കെ പുരട്ടി ഇങ്ങനെ വയ്ക്കുക. കൈകൊണ്ട് തന്നെ ഉപ്പും മഞ്ഞളും പുരട്ടുന്നതാണ് നല്ലത്. അതിനുശേഷം ഒരു ദോശക്കല്ല് അടുപ്പിൽ ചൂടാക്കാൻ വെക്കാം. ഇതുപോലെ ഇരുമ്പിൻ്റെ ദോശക്കല്ല് എടുക്കുന്നതാണ് നല്ലത്. കാരണം കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ മീൻ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ ഇരുമ്പിൻ്റെ ദോശക്കല്ല് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് ശ്രദ്ധ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാലോ ഒന്നും മീൻ കരിഞ്ഞങ്ങനെ പോകത്തില്ല. അതുകൊണ്ട് ഇതുപോലെ ഇരുമ്പിൻ്റെ ദോശക്കല്ല് എടുക്കുക. അതിലേക്ക് ഒരു വാഴയില വച്ച് ഇതുപോലെ മീൻ കഷ്ണങ്ങൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആദ്യം 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം വെളുത്തുള്ളി കുറച്ച് അല്ലികളാക്കി ഇതുപോലെ മീനിൻ്റെ മുകളിൽ ചുറ്റുമായിട്ട് ഇങ്ങനെ വച്ചു കൊടുക്കുക. ഈ സമയത്തൊക്കെ തീ ലോ ഫ്ലെയിമിൽ വെക്കുന്നതാണ് നല്ലത്. അതിനുശേഷം കുഞ്ഞുള്ളി ഇതുപോലെ തന്നെ വെളുത്തുള്ളി വെച്ചതുപോലെ തന്നെ മീനിന് ചുറ്റുമായിട്ട് വെച്ചു കൊടുക്കുക. ഞാൻ അയല മീനാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം കറിവേപ്പില ഇതുപോലെ തന്നെ വെച്ചു കൊടുക്കുക. ഈ വാഴയിലയിൽ ഇങ്ങനെ മീൻ പൊരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റും ആയിരിക്കും, ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും, നല്ലൊരു സ്മെല്ലും ആയിരിക്കും. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് നന്നായി വെന്ത് വരാൻ വേണ്ടി ഒന്ന് മീൻ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. എല്ലാ മീൻ കഷ്ണങ്ങളും ഇതുപോലെ 2 സൈഡും വരാൻ വേണ്ടി ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. മീനിങ്ങനെ 2 സൈഡും വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ തന്നെ ഇങ്ങനെ 2 സൈഡും ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നാലേ 2 സൈഡും ഒരുപോലെ വെന്ത് കിട്ടും. ഇപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും എല്ലാം അതിൻ്റെ കൂടെ മിക്സ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്മെല്ലും ടേസ്റ്റും എല്ലാം അതിലേക്കും കൂടി മിക്സ് ആയിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ മീൻ പൊരിച്ചത് ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. എല്ലാവരും ഇതുപോലെ ഒന്ന് മീൻ പൊരിച്ച് നോക്കണം. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് മീൻ പൊരിച്ച് നോക്കണം. ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ആദ്യം 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വേണമെങ്കിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.